കാവ്യം സുഗേയത്തിൻ്റെ സ്നേഹിതർക്ക് സ്നേഹനമസ്കാരം. വൈലോപ്പിള്ളിയുടെ ഓണപ്പാട്ടുകാർ എന്ന കവിത 2 വർഷം മുമ്പാണ് കാവ്യം സുഗേയത്തിൽ ചൊല്ലിയിട്ടത്. ആ കവിത ഇന്ന് വീണ്ടും ചൊല്ലേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരിക്കുന്നു. മറ്റൊന്നുമല്ല, 2 വർഷം മുമ്പ് ഈ കവിത ചൊല്ലുന്ന സമയത്ത് ഒരു തെറ്റ് അന്ന് തന്നെ അച്ചടിപ്പിശാച് അന്ന് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷെ കിട്ടിയ പാഠത്തിൽ അങ്ങനെ അച്ചടിച്ചിരുന്നത് കൊണ്ട് സ്വയം അത് മാറ്റാനൊരു ധൈര്യം കിട്ടിയില്ല. മറ്റു പാഠങ്ങളൊന്നും അപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് മറ്റ് 2 പ്രസാധകരുടെ വൈലോപ്പിള്ളി കവിതകൾ കിട്ടുകയും ഓണപ്പാട്ടുകാർ അതിൽ നിന്നും അന്ന് തോന്നിയ സംശയം ശരിയായിരുന്നു എന്ന് മനസ്സിലാവുകയും ചെയ്തത്. അതുകൊണ്ടാണ് ആ കവിത ഇപ്പോൾ വീണ്ടും ചൊല്ലിയിടുന്നത്. ആചടി പിശാച് ഇതായിരുന്നു: വന്മല പോലൊരു ഭൂപൻ, മന്ത്രികൾ കുന്നുകൾ പോൽ എന്നുള്ളതിന് പകരം പുസ്തകത്തിൽ അച്ചടിച്ചിരുന്നത് കൂണുകൾ പോൽ എന്നായിരുന്നു. അന്ന് തന്നെ തോന്നിയ സംശയം വൈലോപ്പിള്ളിയെ പോലെ കൃതഹസ്തനായ ഒരു കവി, ഇത്രയും സൂക്ഷ്മമായി പദപ്രയോഗം നടത്തുന്ന ഒരു കവിക്ക് ഇത്തരം ഒരു ഉപമ, വന്മല പോലുള്ള ഒരു ഭൂപന് കൂണുകൾ പോലുള്ള മന്ത്രിമാർ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. കുന്നുകൾ പോലുള്ള മന്ത്രിമാർ തന്നെയാണ് ഉണ്ടാവുക. എന്തായാലും തെറ്റ് ഇപ്പോഴെങ്കിലും തിരുത്തി ചൊല്ലാൻ സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. നമുക്കറിയാം, ജീവിതത്തിൻ്റെ കടലെ തൻ്റെ കവിതയ്ക്ക് മഷിപ്പാത്രം എന്ന് പാടിയ കവിയാണ് വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ രചനകളെല്ലാം തന്നെ അത്തരത്തിൽ ജീവിതോന്മുഖമാണ്. അവയിൽ ഒന്നു മാത്രമാണ് ഓണപ്പാട്ടുകാർ എന്ന് പറയുക വയ്യ. അതിൽ നിന്നൊക്കെ ഇത്രയും പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടു നിൽക്കുന്നു വൈലോപ്പിള്ളിയുടെ ഈ കവിത. മഹാബലി എന്ന മിത്തിനെ സ്വന്തം കവിതയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ കേട്ട് പഴകിയ പരിചയിച്ച പുരാണ കഥയല്ല മഹാബലിയുടെ. മഹാബലി എന്ന അസുര ചക്രവർത്തിയെയല്ല വൈലോപ്പിള്ളി അവതരിപ്പിക്കുന്നത്. അധുനാതനയുഗമനുജാവലിയുടെ അനുതാപാർഹ ജനസ്സു കുഴഞ്ഞൊരു മഹിതാകൃതിയാം മാനവജീവിത ശില്പം. വൈലോപ്പിള്ളിയുടെ മാനവികതയുടെ സങ്കല്പം അതാണ്. അത് മഹാബലിയുടെ നാട്ടിൽ, മാവേലി നാട്ടിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് തന്നെയാണ് വൈലോപ്പിള്ളി പറയുന്നത്. വൈലോപ്പിള്ളി ഒരിക്കലും മഹാബലിയെ ഒരു അസുരനായിട്ട് സങ്കല്പിക്കുന്ന പോലുമില്ല. മനുഷ്യൻ തന്നെയാണ് മഹാബലി. എല്ലാ അർത്ഥത്തിലും സമത്വസുന്ദരമായ ഒരു ലോകമാണ് ആ മാവേലി നാട്. ആ മാവേലി നാട് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുമില്ല. ഈജിപ്തിൽ, ചൈനയിൽ, റഷ്യൻ മൈതാനങ്ങളിൽ, മരുഭൂമിയിൽ എല്ലാം ആ മാവേലി നാട്, അതിലേക്കൊക്കെ ആ മാവേലി നാട് വളരുന്നുണ്ട്. ദേവകൾ അറിയപ്പെട്ടിട്ടില്ല ധരണിയിൽ. ഉത്തമപൂർണ്ണ മനുഷ്യരാണ് അന്നത്തെ മനുഷ്യർ. അവരുടെ മുമ്പിൽ പച്ച വിരിച്ച് സമസ്ത പദാർത്ഥവും എടുത്ത് നിരത്തുന്ന കുലീനയായ വീട്ടമ്മയാണ് ഭൂമി. സുഹൃത പൂക്കളൊടുങ്ങാത്ത എന്നും ഉള്ള ഒരു തിരുവോണമായിരുന്നു അന്നത്തെ ജീവിതവും. ആ ലോകം വളരെ പെട്ടെന്നാണ് അപ്രത്യക്ഷമായത്. വാമനൻ ആദിമദേവൻ, ആ ദേവന് വൈലോപ്പിള്ളിയുടെ എഴുത്തിൽ ആസുരഭാവമാണ്. അന്നു മനുഷ്യർ നടന്ന പദങ്ങളിൽ ഇപ്പോഴധോമുഖ വാമനർ, ഇത്തിരി വട്ടം മാത്രം കാണുന്നവർ, ഇത്തിരി വട്ടം ചിന്തിക്കുന്നവർ, കേവലം 3 അടി മണ്ണിന് വേണ്ടി അതിമഹത്തായ ഒരു മാനവികതാ സങ്കല്പത്തെ, അതിൻ്റെ അധിപനെ ഇരുട്ടിലേക്ക് ചവിട്ടി താഴ്ത്തുന്നത് വഴി വസുന്ധരയൊക്കെ അസുന്ദരമാക്കാനുള്ള ഒരു മനുഷ്യകുലത്തിൻ്റെ പുറപ്പാട് തന്നെയാണ് വൈലോപ്പിള്ളി വിഭാവനം ചെയ്യുന്നത്. ശാസ്ത്രം കിനാവെന്ന് പറഞ്ഞാലും ലോകചരിത്രം കളവെന്ന് പറഞ്ഞാലും സ്വന്തം ഹൃദയം നിമന്ത്രിക്കുന്ന വളരെ സുന്ദരമായ ഒരു തത്വം തന്നെയാണ് മഹാബലി എന്ന് വൈലോപ്പിള്ളി പറയുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നഷ്ടവസന്തസ്ഥലിയാണ് ആ ഭൂതകാലം. നഷ്ടവസന്തസ്ഥലികളിൽ നിന്ന് സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക് ഇന്നലെയിൽ നിന്ന് ഇന്നിലൂടെ, ആസുരമായ ഇന്നിലൂടെ സമ്പന്നമായ നാളെയിലേക്ക്, സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക് ഇളവേൽക്കാൻ നേരമില്ല, ഇളവറ്റ് തന്നെ പറക്കണം. അങ്ങനെ പറക്കുന്ന പക്ഷികളാണ് തങ്ങൾ, അങ്ങനെ പാടി നടക്കുന്ന ഓണപ്പാട്ടുകാരാണ് തങ്ങൾ എന്നാണ് വൈലോപ്പിള്ളി പറയുന്നത്. പോയതിൽ നിന്നിനി എന്നോ വിരിയുന്ന ആയതിലേക്ക് കുതിക്കുകയാണ്. വിരിയുകയാണ്, വിരിയുക പൂവാണ്. ആ പൂവുകളാണ് തങ്ങളുടെ സാക്ഷികളായി മഹാബലിയെ എതിരേൽക്കാൻ വേണ്ടി നിരത്തുന്നത് ഓണപ്പാട്ടുകൾ. കവിത കേൾക്കുക, ഈ മനോഹരമായ മഹാബലിയുടെ സങ്കല്പം. ഓണപ്പാട്ടുകാർ, വൈലോപ്പള്ളി ശ്രീധരമേനോൻ. അരിമയിൽ ഓണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവലർ, എപ്പോഴും അരവയർ പട്ടിണി പെട്ടവർ, കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. അരിമയിൽ ഓണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവലർ, എപ്പോഴും അരവയർ പട്ടിണി പെട്ടവർ, കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. നരയുടെ മഞ്ഞുകൾ ചിന്നിയ ഞങ്ങളുടെ തലകളിൽ മങ്ങിയൊതുങ്ങിയിരിപ്പു, നിരവധി പുരുഷായുസിനപ്പുറമാളിയൊരോണപ്പൊൻകിരണങ്ങൾ. നരയുടെ മഞ്ഞുകൾ ചിന്നിയ ഞങ്ങളുടെ തലകളിൽ മങ്ങിയൊതുങ്ങിയിരിപ്പു, നിരവധി പുരുഷായുസിനപ്പുറമാളിയൊരോണ പൊൻകിരണങ്ങൾ. പഴയ സുഗന്ധദ്രവ്യശതത്തിൻ പരിമളമോലും കേരള നാട്ടിൽ പല വഴി ഭിക്ഷു പരമ്പരമേലിച്ചൊഴുകും. ഗംഗാസമതല ഭൂവിൽ നീരവനഗ്നഗഭീര മഹാമരുഭൂമിയിലുയരും കൂടാരങ്ങളിൽ, നീലനദീതടതാലവനങ്ങളിൽ, നിത്യമനോഹര യവനദ്വീപിൽ, ഏറെ മുഖച്ചുളിവേലും ചീനയിൽ, ഏഴകൾ പുഞ്ചകൾ കാക്കുമിടങ്ങളിൽ, ഏടലർ മൊട്ടുകൾ പോലെ നിലാവണി മേടകളാർന്ന കിഴക്കൻ പുരിയിൽ, അശ്വസഖന്മാർ ജിപ്സികൾ തീക്കാഞ്ഞമരും റഷ്യൻ മൈതാനങ്ങളിൽ, അദ്ഭുതമായ സംസ്കാരത്തിനടി ിയ ദക്ഷിണഗിരിയിൽ, പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷയിൽ ഞങ്ങൾക്കതിപ്പൂ. പാരിതിലാദിയിൽ ഉദയം കൊണ്ടു പൊലിഞ്ഞൊരു പൊന്നോണത്തിൻ ചരിതം. പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷയിൽ ഞങ്ങൾക്കതിപ്പൂ. പാരിതിരാതിയിലുദയം കൊണ്ടുപൊലിഞ്ഞൊരു പൊന്നോണത്തിൻ ചരിതം. ഞങ്ങളുടെ പാട്ടിനു കൂട്ടുകുടം തുടി കിണ്ണം തമ്പുരുവോട കുഴലും, ഞങ്ങളുടെ പാട്ടിനു കൂട്ടുകുടം തുടി കിണ്ണം തമ്പുരു ഓടക്കുഴലും, ഞങ്ങളുടെ പാട്ടിൽ തേനും പാലും തെങ്ങിള നീരും നറുമുന്തിരിയും. പണ്ടു ചരിത്രമുദിക്കും മുമ്പ്, മതങ്ങൾ കരഞ്ഞു പിറക്കും മുമ്പൊരു മന്നവർ മന്നൻ വാണിതു തൻ കുടവാനിലു കീഴിലൊതുങ്ങി വിശ്വം. പണ്ടു ചരിത്രമുദിക്കും മുമ്പ്, മതങ്ങൾ കരഞ്ഞു പിറക്കും മുമ്പൊരു മന്നവർ മന്നൻ വാണിതു തൻ കുടവാനിനു കീഴിലൊതുങ്ങി വിശ്വം. വന്മല പോലൊരു ഭൂപൻ, മന്ത്രികൾ കുന്നുകൾ പോൽ, അവരറിവിന്നുറവിൻ വെണ്ണുര പോൽ, നറുപുഞ്ചിരി ചിന്നി നിറന്നൊരു വെള്ളത്താടി വളർന്നോർ. ആവിധമഗ്രിമലോകരോഗമനോഹരദേഹരുദാര മനസ്സുകൾ, ദേവകളറിയപ്പെട്ടിട്ട് ിൽ ഉത്തമപൂർണ മനുഷ്യർ അവരുടെ മുമ്പിൽ പച്ച വിരിച്ചു. സമസ്ത പദാർത്ഥമെടുത്തു വിലക്കിയവനി അവരുടെ മുമ്പിൽ പച്ച വിരിച്ചു. സമസ്ത പദാർത്ഥമെടുത്തു വിലക്കിയവനി വിശിഷ്ട മഹാതിഥികൾക്കു വിദഗ്ധ കുലീന ഗൃഹസ്ഥ കണക്കെ. പൂക്കള മുന്നിൽ പൂനിര പോലൊരു ഗായക സംഘമുതിർക്കും പാട്ടിൽ ശ്ലാഘ്യതരം പല ബന്ധുരമാം സ്വരരാഗവിശേഷമിണങ്ങും പോലെ അലിഖിതമായൊരു ധർമ്മം പാലിച്ചുന്നത വിസ്തൃത ചിന്താകർമ്മ പൊലിമയിൽ അന്നു പരസ്പരമൊത്തു പുലർന്നു മനുഷ്യർ മഹാസത്വന്മാർ. സ്വൈരതയേൽക്കിലും അവിടെ സുതതികൾ സൗഹൃദ മധുര പവിത്ര ചരിത്രകൾ വീരത കൊൽകിലും അവിടെ പുരുഷർ വിനയ വിശാരദർ കരുണാമൂർത്തികൾ കുശമുന പോലാം ധിഷണകളവിടെ കുടിലതയെന്നേ മിന്നി കുശമുന പോലാം ധിഷണകളവിടെ കുടിലതയെന്നേ മിന്നി വാർദ്ധകദശയിലുമങ്ങു വികസ്വര യൗവനരസികതയാർന്നു വിളങ്ങീ കരൾകൾ. അവരുടെ കലകൾ കുറ്റ സദസ്സായി ഗൗരവമുദ്രിതം അദ്രിസമൂഹവും അലകൾ തിമർക്കും കടലും സൂക്ഷ്മവികാരതരംഗിതതാരാപഥവും ദിവ്യത പൂജിക്കായിലും അവരുടെ ജീവിതമൊക്കെയൊരാരാധനയായി ഉർവിയിലവരുടെ യുഗമോ ഉർവിയിലവരുടെ യുഗമോ സുഹൃതപ്പൂക്കളൊടുങ്ങാത്തിരുവോണവുമാ. ആ വിധമായിരമാണ്ടു വസന്തപരാഗമണിഞ്ഞു പറക്കെ ആ വിധമായിരമാണ്ടു വസന്തപരാഗമണിഞ്ഞു പറക്കെ പെട്ടെന്നാഴി വളർന്നു മഹീതല മഹിമകളാകെ വിഴുങ്ങി മടങ്ങി പോലും. അപരപുരാതനർ ചൊൽവു വാമനനാദിമദേവൻ വന്നു മഹീശനെ അർത്ഥന ചെയ്തു ചതിച്ചു ചവിട്ടി ഇരുട്ടിലണച്ചു മുടിച്ചാനെന്നും പൊരുളറിവീല യുഗങ്ങൾ കഴിഞ്ഞു ചരിത്രം കുഞ്ഞിക്കണ്ണു തുറക്കെ ധരയുടെ ശിരസിലസിച്ചു നരപോൽ ദേവപുരോഹിത ദുഷ്പ്രഭുവർഗം. പൃഥ്വിയിലന്നു മനുഷ്യർ നടന്ന പദങ്ങളിൽ പ്പോഴധോമുഖവാമനർ ഇത്തിരിവട്ടം മാത്രം കാൺമവർ ഇത്തിരിവട്ടം ചിന്തിക്കും ക്കുന്നവർ മൂവടി മണ്ണിനിരന്നു കവർന്നു വധിച്ചു നശിപ്പോർ അല്പസുഖത്തിൻ പാവകളിച്ചതു തല്ലിയുടച്ചു കരഞ്ഞു മയങ്ങി ഉറങ്ങിയിടുന്നു. സൽഗുണമഹിമ ചവിട്ടിയമർത്തി വസുന്ധരയൊക്കെ അസുന്ദരമാക്കി സ്വർഗപഥത്തിൽ നയിപ്പാൻ അന്ധവിരക്തി ത്തിയെ നിന്നു വിളിച്ചിടുന്നു. പെരുകിടുമിരുളിലും എന്നാൽ ഞങ്ങളുടെ തലകളിൽ മങ്ങി മിനുങ്ങിയിരിപ്പു നിരവധി പുരുഷായുസിനപ്പുറമാളിയൊരോണപ്പൊൻകിരണങ്ങൾ. അവകൾക്കിനാവുകളെന്നാം ശാസ്ത്രം അവകൾക്കിനാവുകളെന്നാം ശാസ്ത്രം കളവുകളെന്നാം ലോകചരിത്രം ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയ നിമന്ത്രിത സുന്ദരതത്വം. ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയ നിമന്ത്രിത സുന്ദരതത്വം. വ്യക്തം ഞങ്ങൾക്കപ്പൊരുൾ ഓർമ്മകളങ്ങനെ മൂളുമൊരഴകിൻ ദൗത്യം നിത്യം പാരിൽ കലയുടെ ബാന്ധർക്കരുളുകയാണൊരു മധുരാസ്വാസ്ഥ്യം. അത്രയുമല്ല പുരാതന കാഞ്ചനകാലം പുൽകിയ കണ്ണാൽ ഭാവിയൊരു തിരിയുന്ന വിദൂരതയെങ്കിലും ഒരു തിരുവോണം കാണൂ ഞങ്ങൾ. അധുനാതനയുഗമനുജാവലിയുടയനുതാവർഹജനുസ്സുകുഴഞ്ഞൊരു മഹിതാകൃതിയാം മാനവജീവിതശില്പമുദിപ്പതു കൺമൂ ഞങ്ങൾ. നഷ്ടവസന്തസ്ഥലികളിൽ നിന്നു സമൃദ്ധ വസന്തതടങ്ങളിലേക്കിളവറ്റു പറക്കും പക്ഷികൾ പോൽ ഇരുസന്ധ്യ തൊടുക്കും താരകൾ പോലെ പോയതിൽ നിന്നിനിയെന്നോ വിരിയുന്നായതിലേക്കു കുതിക്കുകയാണിന്നായത വിശ്വാസത്തോടു ഞങ്ങളുടെ ഭാസുര ചിന്താസങ്കൽപ്പങ്ങൾ. പോയതിൽ നിന്നിനി എന്നോ വിരിയുന്നായതിലേക്കു കുതിക്കുകയാണിന്നായത വിശ്വാസത്തോടു ഞങ്ങളുടെ ഭാസുര ചിന്താസങ്കൽപ്പങ്ങൾ. ചേണുടു കാലധനുസ്സിൻ തങ്കക്കോണുകൾ ചേർത്തു മുറുക്കി കെട്ടിയ ഞാണുകൾ ഞങ്ങളുടെ പാട്ടുകൾ. ചേണുടു കാലധനുസ്സിൻ തങ്കക്കോണുകൾ ചേർത്തു മുറുക്കി കെട്ടിയ ഞാണുകൾ ഞങ്ങളുടെ പാട്ടുകൾ. ഇളയ പൂണുക ഞങ്ങളുടെ വില്ലടിനാദം. കാണുക കാണുക ദേവകൾ തൻ പരിഹാസം പോലെ നിലാവൊളി ചിന്നിയ പാരിൻ സാനുതലങ്ങളിലൂടെ നിവർന്നു നടന്നു വരുന്നൊരു തേജോരൂപം. ദേവകൾ തൻ പരിഹാസം പോലെ നിലാവൊളി ചിന്നിയ പാരിൻ സാനുതലങ്ങളിലൂടെ നിവർന്നു നടന്നു വരുന്നൊരു തേജോരൂപം. ആ വരവിങ്ക ുണർന്നു ചിരിപ്പൂപൂവുകൾ. ആ വരവിങ്കലുണർന്നു ചിരിപ്പൂപൂവുകൾ ഞങ്ങളുടെ സാക്ഷികളത്രേ പൂവുകൾ. പോവുക നാം എതിരേൽക്കുക നമ്മളൊരുക്കുക നാളെയൊരോണം. നമ്മളൊരുക്കുക നാളെയൊരോണം.